ഇന്ന് നമ്മൾ പോകുന്നത് പറമ്പിൻ്റെ ബാക്കിലേക്ക് വലിയൊരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ട്. എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇതൊരു കിണറാണ്. ആ കിണറിലത്തെ വെള്ളം ഭൂമിയുടെ അടിയിൽ കൂടെ പുറത്തേക്ക് വേറെ സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അത് നിറഞ്ഞൊഴുകി. അവിടെ ഒരു പൈപ്പുണ്ട്, മറ്റേ പുകക്കുഴലിനൊക്കെ ഉപയോഗിക്കില്ലേ, പുകയില്ലാത്ത അടുപ്പിന്, അങ്ങനത്തെ ഒരു പൈപ്പുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ പോകണേ. അതിനെന്തോ തടസ്സം. അപ്പോൾ അത് പോയി സെറ്റാക്കണം. കണ്ട, ഇവിടെ നിന്നാണ് ആ വെള്ളം പോണേ. കണ്ട, ഈ സാധനം ഇതിൽ കൂടെ പോയിട്ട് ഇത് ഇങ്ങനെ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ പോകണം. ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ, ഇത് വേറെ അരുവിയായി ഒഴുകി ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് പ്രശ്നം. മണ്ണൊക്കെ ഒലിച്ച് പോവാണ്. എല്ലാം കണ്ട വെള്ളം കയറി തുടങ്ങി അവിടെ കറ്റത്തൊക്കെ. അപ്പോൾ എന്തെങ്കിലും ഇട്ട് കുത്തി ഓട്ട തുറക്കാൻ നോക്കണം. എന്തോരം വെള്ളം പോകണ്ട അതിൽ കൂടെ. ഒട്ടും പോണില്ല. പോണ അതിൽ നാളികേരൊക്കെ കയറി പോയാ. ആ കുന്ത്രണ്ടം കിടക്കാൻ നോക്കി വയ്ക്കുക. ഇങ്ങടെ ഇറങ്ങണം എന്നർത്ഥം. ഇതിൽ കൂടെ ഒന്നും വരുന്നില്ല, തുണ്ട വരുന്നുള്ളൂ. ഇറങ്ങാനൊക്കെ പറ്റും. ട്യൂബ് ലൈറ്റൊക്കെ ആരോട് കൊണ്ടിട്ടേ. ഇതവിടെ മൊത്തം അവിടെ നിറഞ്ഞു നിൽക്കും. ഒന്നും കാണാനില്ല. മറ്റേ ഈ ഭാഗം കാട്ടിക്കോ. തടസ്സമില്ലല്ലോ. താന്ന് പോയി. ഒരു തടസ്സമില്ല. അപ്പുറത്തുനിന്ന് പോ. ഉടച്ച് കടത്താൻ പറ്റുമെന്ന് നോക്കാം. റെക്കോർഡാവണില്ലേ? കടഞ്ഞ അതിന് കടഞ്ഞല്ലോ. എന്തോരണ്ട് നോക്കി അളവ് പിടിച്ച കൈയിടാൻ പറ്റും നോക്കാം. വീട്ടുന്നവരാണ് അവൻ വിളിച്ചത്. പക്ഷെ ഗോപുര മറ്റേ കുന്ത്രാണ്ടം അവിടെ വെച്ചേക്കാം. അല്ലെങ്കിൽ മുക്കി അതിൻ്റെ ഉള്ളിൽ നോക്കായിരുന്നു. അതിൻ്റെ സൈഡിലത്തത് ഇവിടെ ഒന്നിട്ടാൻ തോന്നണ കല്ലെങ്ങനെയാണോ എന്തോ ഇങ്ങനെ തട്ടിട്ട് പോകുന്നുണ്ട്. വീണ്ടും പോകണ്ടല്ലോ. വീണ്ടും ഉള്ളിലേക്ക് പോയില്ലോ.
എന്ത് പോത്തപ്പോ കിട്ടിയാ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. കാര്യമായിട്ടുണ്ട്. ആ ചെല്ലിയാണോ ഇടിയാണോ ചെറുതായിട്ട്? ആ ഇത് കിട്ടണ്ടേ മക്കള് റെഡിയായി നമ്മൾ റെഡിയാക്കി. ചെളിയായിരുന്നു തോന്നണേ. എന്താ ഇത് നല്ല പോലെ വെള്ളം വരുന്നുണ്ട്. ചെളിയായിരുന്നു പോണേ.